നവോത്ഥാന കേരളത്തിന്റെയും ജനാധിപത്യ ഇന്ത്യയുടെയും ഇന്നത്തെ അവസ്ഥയിൽ ഏറെ വേദനയുണ്ടെന്ന് എഴുത്തുകാരൻ സഖറിയ. ജനാധിപത്യമില്ലെങ്കിൽ സാഹിത്യം കൂലി എഴുത്തായി മാറും. ഇന്ത്യ ചരിത്രത്തിന്റെ ഏറ്റവും ദൗർഭാഗ്യകരമായ നിമിഷങ്ങളാണ് ഇപ്പോൾ ചുരുളഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു സഖറിയ. തൂലിക പടവാളാക്കുക എന്നും മറ്റുമുള്ള കാൽപ്പനിക വിശേഷണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അത്തരമൊരു പടവാളാക്കൽ സാധിക്കുന്നത് ജനാധിപത്യത്തിൽ മാത്രമാണ് എന്നുള്ളത് നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത്. ഒരു എഴുത്തുകാരന് അതല്ലെങ്കിൽ ഒരു എഴുത്തുകാരിക്ക് വർഗീയവാദിയാകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാണ് താൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ പറ്റും എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ എഴുത്തുകാരൻ തോരണം പോലെ വെറും അലങ്കാരം മാത്രമാണ്, അല്ലാതെ ഒരു പ്രിവിലേജും അവർക്ക് ലഭിച്ചിട്ടില്ലെന്നും സഖറി പറഞ്ഞു. എഴുത്തുകാരെ ഒറ്റയാൾ പട്ടാളം എന്നും മറ്റും വിളിച്ച് പ്രശംസിക്കാറുണ്ട്. പക്ഷെ അവരും മറ്റേത് പൗരനെയും പോലെ നിസ്സഹായരാണ്. ഒരു ഭരണകൂടത്തിൻ്റെ രാക്ഷസീയ ശക്തിക്ക് മുമ്പിൽ ചവിട്ടി അരയ്ക്കാവുന്ന പ്രാണികൾ മാത്രമാണ് എഴുത്തുകാരും എഴുത്തുകാരും. അല്ലാതെ അവർക്ക് പ്രത്യേകമായ ഒരു പ്രിവിലേജ് അവർക്ക് ലഭിച്ചിട്ടില്ല. മതവും രാഷ്ട്രീയവും സാഹിത്യത്തിൽ ഇടപെടുന്നത് അപകടകരമാണ്. വ്യാജവിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ നവോത്ഥാനത്തിന് കടകവിരുദ്ധമാണ്. ജനങ്ങളുടെ അറിവിന് തടയിടുകയാണ് സ്വേച്ഛാധിപത്യത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാഹിത്യവും വിജ്ഞാനവും സ്വാതന്ത്ര്യത്തിൻ്റെ മേഖലകളാണ്. മതമോ ജാതിയോ ഭരണകൂടമോ മറ്റ് സാമൂഹിക അധികാര ശക്തികളോ നിയന്ത്രിക്കേണ്ടവയല്ല അറിവിൻ്റെയും ഭാവനയുടെയും മേഖലകൾ. പക്ഷേ എല്ലാ സ്വേച്ഛാധിപത്യങ്ങളും ആദ്യം ഉന്നം വയ്ക്കുന്നത് അവയാണ്. കേരളത്തിൽ ഇന്ന് ആശങ്കകളുണ്ടെന്നും പ്രതീക്ഷകൾ മങ്ങുകയാണെന്നും സാഹിത്യകാരൻ എം മുകുന്ദൻ പറഞ്ഞു. ഇന്ന് കേരളത്തിൽ അത്രയധികം നമുക്ക് ആശങ്കകളുണ്ട്, നമ്മളെ പ്രതീക്ഷകളൊക്കെ മങ്ങുകയാണ് ചെയ്യുന്നത്. ഒന്നും തന്നെ ഇതുവരെ നമുക്ക് സ്വപ്നം കാണാനുണ്ടായിരുന്നു, ഇപ്പോൾ സ്വപ്നം കാണാനും പോലും കഴിയാത്ത അവസ്ഥയാണ്. എം മുകുന്ദനാണ് സഖറിയയ്ക്ക് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സമർപ്പിച്ചത്. 3,00,000 രൂപയും എം വി ദേവൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. കേരള വിഷൻ ന്യൂസ് കോഴിക്കോട്.